ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് IFBയുടെ ഡിഷ് വാഷറാണ്. ഡിഷ് വാഷർ യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സംശയങ്ങളാണ്, അതിനുള്ള മറുപടിയാണ് ഇവിടെ പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഡിഷ് വാഷർ ഓൺ ചെയ്യുമ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ടൈം സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ പാത്രങ്ങളുടെ എത്രമാത്രം ഓയിലിയാണ് അല്ലെങ്കിൽ അതിലെത്ര വേസ്റ്റ് മെറ്റീരിയൽസൊക്കെ ഉണ്ട് എന്നനുസരിച്ചാണ് നമ്മൾ ടൈം സെലക്ട് ചെയ്യുന്നത്. വളരെ കുറച്ച് ഓൾമോസ്റ്റ് ക്ലീൻ ആയിട്ടുള്ള ജസ്റ്റ് ഒരു വാഷ് മാത്രമേ ആവശ്യമുള്ളൂ എങ്കിൽ ഒരു 14 മിനിറ്റ്സ് 15 മിനിറ്റ്സ് ഒക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. അതല്ല കുറച്ച് കൂടുതൽ കഴുകേണ്ട ആവശ്യമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഞാനിവിടെ ഒരു 50 മിനിറ്റ്സാണ് 50 മിനിറ്റ്സാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം കഴുകി വാഷ് ചെയ്ത് കഴിയാറായ ഒരു സമയമാണ്. ഇപ്പോൾ ഇനി 10 മിനിറ്റ്സ് മാത്രമേ ഇതിനകത്ത് ബാക്കിയുള്ളൂ ചെയ്യാനായിട്ട്. ഇതിനകത്ത് ഓൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പ്രോഗ്രാം എന്ന് പറയുന്ന ഈ ഒരു ബട്ടണാണ്, അത് പ്രസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ടൈം സെലക്ട് ചെയ്യാൻ പറ്റുന്നത്. പ്രോഗ്രാംസ് ഒരു പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു ടൈം വരും, 14 മിനിറ്റ്സ് അല്ലെങ്കിൽ 15 മിനിറ്റ്സ്. അത് നമുക്ക് എത്ര വേണോ അത്രയും പ്രോഗ്രാമിലാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്, ടൈം സെലക്ട് ചെയ്യേണ്ടത്. ടൈം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് ഹാഫ് ലോഡാണോ ഫുൾ ലോഡാണോ. നമ്മൾക്ക് എല്ലാ ഇതിനകത്തും പാത്രങ്ങളുണ്ട്, സ്പൂൺസ് ഉണ്ട്, കപ്സ് ഉണ്ട്, പ്ലേറ്റ്സ് ഉണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ ഫുൾ ലോഡ് തന്നെ, അതിൽ ഒന്നും പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് പാത്രം അടുക്കി വയ്ക്കുക, പ്രോഗ്രാം ടൈം സെലക്ട് ചെയ്യുക. ഇവിടെ സ്റ്റാർട്ട് ബട്ടൺ ഉണ്ട്, ഇതാണ് സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യുക. അത്രയേ ഉള്ളൂ നോർമലായിട്ട് ചെയ്യാനുള്ളത്. അത് കഴിഞ്ഞ് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഓപ്പൺ ചെയ്യാൻ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓപ്പൺ ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. വീണ്ടും അതേ സ്ഥലത്ത് തന്നെ 9 മിനിറ്റ്സിൽ തന്നെ അത് റീസ്റ്റാർട്ട് ആയിക്കോളും. ചില ബ്രാൻഡിൽ നമ്മൾ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം അത് പോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് റീസ്റ്റാർട്ട് ആവില്ല എന്നാണ് കാണിക്കുന്നത്. ഞാൻ കുറച്ച് റിവ്യൂസൊക്കെ നോക്കിയപ്പോൾ അങ്ങനെയാണ് കണ്ടത്. അങ്ങനെയാണ് IFB തിരഞ്ഞെടുക്കാൻ കാരണം. IFB യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 2 വർഷത്തോളമായി. വളരെ നല്ല കമൻറ്റ് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വളരെ യൂസ്ഫുള്ളാണ്. ഇപ്പോൾ ഞാനിന്ന് തുറന്ന് കാണിക്കാം. തുറക്കുമ്പോൾ ഇങ്ങനെയാണ് ഇതിനകത്തെ വർക്കിംഗ് എന്ന് പറയുന്നത്. ഇതിനടിയിൽ 2 ഫാൻസാണുള്ളത്. ഒന്ന് ഈ ട്രേയുടെ അടിയിലായിട്ട് ഒരു ഫാനുണ്ട്, നമുക്ക് തൊട്ട് നോക്കിയാൽ അത് കാണാൻ പറ്റും. ഇതിനടിയിലൊരു ഫാനുണ്ട്. ആ ഫാൻ എന്ന് പറയുന്നത്, ഫാൻ ഒരിക്കലും നമ്മുടെ എന്താ പറയുക, പ്ലേറ്റ്സിൽ വന്ന് ടച്ച് ചെയ്യാതെ വേണം നമ്മൾ ഫാൻ അറേഞ്ച് ചെയ്ത്. ഇതാണ് ഇതിൻ്റെ ഫാൻ. ഈ ഫാൻ കറങ്ങുമ്പോൾ ഇതിങ്ങനെ കൈകൊണ്ട് കറക്കി നോക്കണം. കറങ്ങുമ്പോൾ ഒരിടത്തും അത് ടച്ച് ആവാൻ പാടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിലും ഈ താഴത്തെ പാർട്ടിൻ്റെ അടിയിലും സെയിം ഫാനുണ്ട്. പാത്രങ്ങൾ വയ്ക്കുമ്പോൾ ഫാൻ ഈ പാത്രങ്ങളിൽ വന്ന് ടച്ച് ചെയ്യാത്ത രീതിയിൽ വേണം നമ്മൾ പാത്രങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കാൻ. അത് മാത്രമേ ഇതിനകത്ത് നമ്മൾക്ക് ഓർക്കാനായിട്ടുള്ളൂ. ഇത് പ്ലേറ്റ്സൊക്കെ വെച്ചിരിക്കുന്നുണ്ടല്ലേ, അതിനായിട്ടുള്ള സ്ഥലത്ത് തന്നെ നമ്മൾ പ്ലേറ്റ്സ് ഇറക്കി വയ്ക്കുന്നു. ഇങ്ങനെയൊന്ന് തുറന്നൊന്നും കരുതി നമുക്ക് ഷോക്ക് അടിക്കുകയോ ഒന്നുമില്ല, അങ്ങനെയുള്ള യാതൊരു പ്രശ്നവുമില്ല. വെള്ളം നല്ല ചൂടാണ്, ഹോട്ട് വാട്ടറിലാണ് അത് വാഷാവുന്നത്. ഈ സ്റ്റീം കൊണ്ട് തന്നെയാണ് ഇനി പ്ലേറ്റ്സ് എല്ലാം, ഈ പാത്രങ്ങളെല്ലാം നമുക്ക് ഉണങ്ങി കിട്ടും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പാത്രങ്ങൾ അടുക്കി വയ്ക്കുമ്പോൾ എപ്പോഴും കമിഴ്ത്തി വേണം വയ്ക്കാനായിട്ട്. ഞാനല്ലേ എല്ലാ പാത്രങ്ങളും നമ്മൾ കമിഴ്ത്തി വയ്ക്കണം. കാരണം തിരിച്ച് നമ്മൾ എങ്ങനെ വെച്ചിട്ടുണ്ടെന്ന രീതിയിൽ ഈ മേളിൽ നിന്ന് വീഴുന്ന വെള്ളം ഈ പാത്രത്തിൽ വന്നിട്ട് നിറഞ്ഞു കിടക്കും. അങ്ങനെ സംഭവിക്കാതിരിക്കാനായിട്ട് ഇങ്ങനെ കമിഴ്ത്തി വയ്ക്കുക. കപ്പാണെങ്കിലും കപ്പുകൾ എല്ലാം, ഗ്ലാസ് എല്ലാം നമുക്ക് ഇതിനുള്ളിൽ കഴുകിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ സ്പൂണാണ്. ഈ സ്പൂണുകളെല്ലാം ഓൾമോസ്റ്റ് എല്ലാം കഴുകി തീരാറായ സ്പൂണുകളാണ്. ഇത് കണ്ടില്ലേ, ഒരു സ്പൂൺ മാത്രം ഒന്ന് തിരിഞ്ഞു പോയി. അപ്പോൾ അതിനുള്ളിൽ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ വെള്ളം കാണും, ഇങ്ങനെ വെള്ളം കിടക്കും. അതും കമിഴ്ത്തി വേണം വയ്ക്കാനായിട്ട്, എല്ലാം കമിഴ്ത്തി വയ്ക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ പാത്രങ്ങൾ ക്ലീനായി കിട്ടുള്ളൂ. ഇത് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ചതിന് ശേഷം ഇതിൻ്റെ ബാക്കി ഒന്നും തന്നെ ഇതിനകത്ത് ചെയ്യാനില്ല. ഇതിനകത്ത് ലൈറ്റുണ്ട്, തുറന്നു കഴിഞ്ഞാൽ നമുക്ക് പാത്രങ്ങൾ വെളിച്ചം കിട്ടും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ അടിയിലാണ്, പിന്നെ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ഉണ്ടെങ്കിൽ അടിയിലൊരു ഫിൽറ്ററുണ്ട്, അതിനുള്ളിൽ അത് ഡെപ്പോസിറ്റ് ആയിക്കോളും. പിന്നെ ചെയ്യേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പാൽപാത്രം പോലെയുള്ള പാത്രങ്ങൾ
ഒരുപാട് ഇങ്ങനെ അങ്ങ് പിടിച്ചിരിക്കുന്ന അഴുക്കുകളുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം വയ്ക്കുകയാണെങ്കിൽ നല്ല ക്ലീനായിട്ട് കിട്ടും. അല്ലെങ്കിൽ ചിലപ്പോൾ അത് പൂർണ്ണമായിട്ട് പോവാതിരിക്കുന്ന ചില ഒരുപാടങ്ങ് അടിഞ്ഞു പിടിച്ചിരിക്കുന്ന ഉണ്ടെങ്കിൽ മാത്രം, കരിഞ്ഞു പിടിച്ചതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളത്, ബാക്കിയൊക്കെ നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. ഇതിപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് അടയ്ക്കുകയാണ്. അടയ്ക്കുന്നുണ്ടോ 9 മിനിറ്റ്സിൽ തന്നെയാണ് അഗെയിൻ ഈ സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്യുക. അത് ഓട്ടോമാറ്റിക് സ്റ്റാർട്ടായിക്കോളും, വാഷിംഗ് സ്റ്റാർട്ടാകും. ഇതാണ് IFBയുടെ ഡിഷ് വാഷർ. എല്ലാ വീടുകളിലും ഇത് നമുക്ക് വളരെ ഉപയോഗപ്രദമാണ് ഒരു ഡിഷ് വാഷർ എന്ന് പറയുന്നത്. ഡിഷ് വാഷർ വാങ്ങിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഷ് വാഷർ ഒരു ചെറിയ സൈസ് ഉള്ളത് വാങ്ങാതിരിക്കുക. എന്ന് വെച്ചാൽ ടേബിൾ ടോപ്പ് ഉള്ളതൊക്കെ കിട്ടും ഡിഷ് വാഷർ. അത് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ച് പാത്രങ്ങൾ മാത്രമേ അതിനുള്ളിൽ ആവുകയുള്ളൂ. അതേസമയം ഈ ഒരു വലുപ്പത്തിൽ, അതായത് നമ്മുടെ ഒരു വാഷിംഗ് മെഷീൻ്റെ വലിപ്പമുണ്ട് ഈ ഡിഷ് വാഷറിന്. ഈ വാഷിംഗ് മെഷീൻ്റെ വലിപ്പമുള്ള ആ ഒരു ഡിഷ് വാഷർ ഒരു സാധാരണ വീട്ടിലേക്ക് അത് മതിയാകും. ഏകദേശം ഇതിൻ്റെ കോസ്റ്റ് വരുന്നത് അറൗണ്ട് 50,000 ഒക്കെ വരും. പക്ഷേ ഒരു പ്രാവശ്യം നമ്മളത് മുടക്കിയാലും നമുക്ക് വളരെ ഒരു വീട്ടിലേക്ക് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. വർക്കിംഗ് വിമൻ ആണെങ്കിലും ഹൗസ് വൈഫ് ആണെങ്കിലും ഇച്ചിരി ഏജ്ഡായിട്ടുള്ള ആൾക്കാരുള്ള വീട്ടിലാണെങ്കിലും ഒക്കെ ഡിഷ് വാഷർ വളരെ ഉപയോഗപ്രദമായിരിക്കും. ഉപയോഗിക്കാൻ വളരെ ഈസിയാണ്. അധികം വെള്ളം വേണ്ടി വരില്ല. ഇലക്ട്രിസിറ്റി അതൊക്കെ മിനിമം യൂസേജിലാണ്. നമ്മുടെ വാഷിംഗ് മെഷീനും റെഫ്രിജറേറ്ററും ഒക്കെ എടുക്കുന്ന സെയിം അതുപോലൊക്കെ തന്നെ ആവശ്യമുള്ളൂ, വെള്ളം കറണ്ടും ഒക്കെ. അതുകൊണ്ട് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇപ്പോൾ വീണ്ടും വാഷ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് വാഷ് ചെയ്ത് തീർന്നു കഴിയുമ്പോൾ കുറച്ച് സമയം, അതായത് വാഷ് ചെയ്ത് കഴിഞ്ഞ ഉടൻ ഒരു വാഷിംഗ് മെഷീനൊക്കെ മണിയടിക്കുന്നത് പോലെ തന്നെ ഇതിലും ഉണ്ട്, ഒരു അലാം വരും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഉടനെ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ വെള്ളത്തിൻ്റെ നനവൊക്കെ അതിൽ കാണും. കുറച്ച് സമയം ഒരു 15 മിനിറ്റ്സൊക്കെ വെയിറ്റ് ചെയ്തിട്ട് നമ്മളിത് തുറക്കുകയാണെങ്കിൽ എല്ലാ പാത്രങ്ങളും നല്ല ഉണങ്ങി നല്ല ചൂടോടെ ഇരിക്കും. നമുക്ക് ടവൽ വെച്ച് പിന്നെ തുടയ്ക്കേണ്ട ആവശ്യമൊന്നും വരില്ല. നേരെ എടുത്ത് ഷെൽഫിൽ അടുക്കി വെച്ചാൽ മാത്രം മതിയായിരിക്കും. ഇപ്പോൾ 9 മിനിറ്റ്സിൽ നിന്ന് 8 മിനിറ്റ്സായി. അങ്ങനെ നമ്മൾ നിർത്തിയെടുത്തുനിന്ന് തന്നെ അത് റീസ്റ്റാർട്ട് ആവുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൽ ഉപയോഗിക്കുന്ന ഡിറ്റർജൻറ്റ് IFBയുടെ തന്നെ നമുക്ക് ഓൺലൈൻ നോക്കിയാലും വാങ്ങാൻ കിട്ടും. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഓട്ടോ ഡിഷ് എന്ന് പറയുന്ന ഡിഷ് വാഷിംഗ് ഡിറ്റർജൻറ്റാണ് യൂസ് ചെയ്യുന്നത്. IFBയുടെ പ്രോഡക്റ്റ്സ് നമുക്ക് ഓൺലൈൻ ഷോപ്പിംഗ് വഴി വാങ്ങാൻ കിട്ടുന്നതാണ്. IFBയുടെ ഡിറ്റർജൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ റിൻസൈഡുണ്ട്, പിന്നെ സോൾട്ടുണ്ട്. ഇത് 3 സാധനമാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് ഒരു ഡിഷ് വാഷർ യൂസ് ചെയ്യുമ്പോൾ ആവശ്യമുള്ളത്. അതിൻ്റെ സോൾട്ടൊക്കെ മാറ്റി കൊടുക്കേണ്ടത് വൺസ് ഇൻ എ മന്തൊക്കെ വരാറുള്ളൂ. പിന്നെ നമ്മുടെ വാഷിങ്ങിൻ്റെ റിക്വയർമെൻ്റ് അനുസരിച്ച് കൂടുതൽ വാഷ് ചെയ്യുകയാണെങ്കിൽ എന്നിരുന്നാൽ തന്നെ ഒരു 20 ഡേയ്സിനുള്ളിലൊക്കെ സോൾട്ട് മാറേണ്ട ആവശ്യം വരാറുള്ളൂ. സോൾട്ട് മാറുന്നത് എങ്ങനെയാണ്, റിൻസൈഡ് ഒഴിക്കുന്നത്, ഇതെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.